ഹായ് ഓൾ വെൽക്കം ടു മൈ ചാനൽ. സോ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് 8086ന്റെ പിൻ ഡിസ്ക്രിപ്ഷൻ ആണ്. അപ്പോൾ പ്രീവിയസ് ക്ലാസ്സിൽ നമ്മൾ 8086ന്റെ ആർക്കിടെക്ചർ അതിന്റെ ഇന്റേണൽ ബ്ലോക്ക് ഡയഗ്രാം പഠിച്ചിരുന്നു. ഇനി നമുക്ക് അതിന്റെ പിൻ ഡിസ്ക്രിപ്ഷൻ പഠിക്കാം. അപ്പോൾ 8086 ഒരു 40 പിൻ IC ആണ്. ടോട്ടലി 40 പിൻസ് ഉണ്ട്. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന് 40th പിൻ എപ്പോഴും പവർ സപ്ലൈ ആയിരിക്കും, VCC. അത് ഇവിടെ 8086ന് 5 വോൾട്ട് ആണ് പവർ സപ്ലൈ. പിന്നെ ഫസ്റ്റ് പിന്നും 20th പിന്നും ഇത് രണ്ടും ഗ്രൗണ്ട് ആണ്. അതായത് ചില IC ഇങ്ങനെ 40 പിന്നൊക്കെ കൂടുതൽ നമ്പറുള്ള ICക്ക് 2 പിന്നുണ്ടാവും ഗ്രൗണ്ട് കണക്ഷന്. അപ്പൊ ഇവിടെ 2 ഉണ്ട്. ഒന്ന് എന്താണ് ഫസ്റ്റ് പിന്നും 20th പിന്നും ഗ്രൗണ്ട് കണക്ട് ചെയ്യാനുള്ളതാണ്. അപ്പൊ ഈ 3 ഇനി നമ്മൾ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഇനി നമുക്കിനി ഓരോരോ സെക്ഷനായിട്ട് പോകാം. അതിനു മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ഇവിടുത്തെ ഈ പിന്നിന് ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇവിടെ 2 സെക്ഷനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ 24 മുതൽ 31 വരെ 2 ഫംഗ്ഷൻ കൊടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ 8086ന് 2 മോഡ് ഓഫ് ഓപ്പറേഷൻ ഉണ്ട്, മിനിമം മോഡ് ആൻഡ് മാക്സിമം മോഡ്. അങ്ങനെ 2 ഡിഫറെന്റ് മോഡ്സ് ഓഫ് ഓപ്പറേഷൻ ഉണ്ട്. അതിൽ ഈ 24 to 31 പിന്നിന് മിനിമം മോഡിലും മാക്സിമം മോഡിലും ഡിഫറെന്റ് ഫംഗ്ഷൻ ആണ്. മിനിമം മോഡിലുള്ള ഫംഗ്ഷൻ ആണ് ഇത്. ഈ ഹോൾഡ് HLDA ഈ ഒരു സെക്ഷനിൽ കൊടുത്തിരിക്കുന്നത് മിനിമം മോഡിന്റെ ഫംഗ്ഷൻ ആണ്. ഈ ഒരു സെക്ഷനിൽ ഇവിടെ നമ്മൾ വരച്ചിരിക്കുന്നത് മാക്സിമം മോഡിന്റെ ഫംഗ്ഷൻ ആണ്. എന്താണ് മാക്സിമം മോഡ്? അങ്ങനെ 2 മോഡ് ഓഫ് ഓപ്പറേഷനിൽ യൂസ് ചെയ്യാൻ പറ്റും 8086 മിനിമം മോഡും മാക്സിമം മോഡും. ബാക്കി എല്ലാ പിന്നും കോമൺ ടു ബോത്ത് മിനിമം മോഡ് ആൻഡ് മാക്സിമം മോഡാണ്. ഈ 8 പിന്നിന് മാത്രം എന്താണ് മിനിമം മോഡിലും മാക്സിമം മോഡിലും ഡിഫറെന്റ് ആണ് ഫംഗ്ഷൻ. ബാക്കി എല്ലാ പിന്നും എന്താണ് കോമൺ ഫംഗ്ഷൻ ആണ് 2 മോഡിലും. ഇത് categorized into 3 groups: signal for minimum mode only, signals for maximum mode only, signals common to both minimum and maximum. അത് മിനിമം മോഡ് ഓൺലിയിൽ ഇത്രയും സിഗ്നൽസ് ആണുള്ളത്. ഇത് മാക്സിമം മോഡിൽ പിന്നെ രണ്ടിലും കൂടെ കോമൺ ആണ് ബാക്കിയുള്ളതെല്ലാം. ഇത് നമുക്ക് ഓരോന്നായിട്ട് പഠിക്കാം. സോ ഇവിടെ ഫസ്റ്റ് അറിഞ്ഞിരിക്കുകയാണ് അഡ്രസ് ഓർ ഡേറ്റാബേസ്. അപ്പം നിങ്ങൾക്ക് അഡ്രസ് ബേസും ഡേറ്റാബേസും ഒക്കെ അറിയാമെന്ന് വരുന്നു. അത് റഫായിട്ട് ഞാൻ പറയാം. അപ്പം മൈക്രോ പ്രോസസർ, ഇത് മൈക്രോ പ്രോസസർ ആണ്, ഇത് മെമ്മറി. ഓക്കെ, അപ്പൊ നമുക്ക് മെമ്മറിയിൽ നിന്ന് ഒരു ഡേറ്റ ആക്സസ് ചെയ്യണമെങ്കിൽ ആദ്യം ഇവിടേക്ക് അഡ്രസ്സ് പാസ് ചെയ്യണം. അത് യൂസ് ചെയ്യുന്ന ബസ്സാണിത് അഡ്രസ് ബസ്. ഏത് ലൊക്കേഷനുള്ള ഡേറ്റയാണെന്നുള്ള അഡ്രസ്സ് പാസ് ചെയ്യണം. പിന്നെ നമുക്ക് ഡേറ്റ ആ പെർട്ടിക്കുലർ ലൊക്കേഷനിൽ നിന്ന് റീഡ് അല്ലെങ്കിൽ റൈറ്റ് ചെയ്യാം. അപ്പൊ അത് ഡ്യുവൽ ബസ് ആയിട്ട് ബൈ ഡയറക്ഷൻ ആയിട്ട് അയക്കണം. ഇത് ഡേറ്റാ ബസ്. പിന്നെ അല്ലാണ്ട് കൺട്രോൾ ബസ് ഉണ്ട്, അത് കൺട്രോൾ സിഗ്നൽസ് പാസ് ചെയ്യാനാണ്. അവിടെ ഓരോ ഓപ്പറേഷൻ നടക്കുമ്പോഴും അതിനെ കൺട്രോൾ ചെയ്യാൻ കുറെ സിഗ്നൽസ് ഉണ്ട്. ആ സിഗ്നൽസ് പാസ് ചെയ്യാനാണ് കൺട്രോൾ ബസ് ഉള്ളത്. അപ്പൊ ഇവിടെ അഡ്രസ് ബസ്സും ഡേറ്റാ ബസ്സും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. ഇവിടുത്തെ ഡേറ്റാ ബസ് എത്രയാണ്? 16 ബിറ്റ് ആണ്. അഡ്രസ് ബസ് എത്രയാണ്? 20 ബിറ്റ് ആണ്. പിന്നെ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ അറ്റ് എ ടൈം ഒന്നുകിൽ അഡ്രസ് അല്ലെങ്കിൽ ഡേറ്റ പാസ് ചെയ്താൽ മതി. ആദ്യം അഡ്രസ് പാസ് ചെയ്യുന്നു, പിന്നെ ഡേറ്റ പാസ് ചെയ്യുന്നു. അപ്പൊ ഡേറ്റ പാസ് ചെയ്യുന്ന സമയത്ത് അഡ്രസ് ബസിന്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഇവിടുത്തെ കോമൺ ആയിട്ടുള്ള ഒരു 16 ബിറ്റ് അഡ്രസ് ബസും ഡേറ്റാ ബസും സിംഗിൾ ചാനൽ തന്നെയാണ് യൂസ് ചെയ്യുക. മനസ്സിലായോ? കാരണം ആദ്യം അഡ്രസ് പാസ് ചെയ്യണം, പിന്നെ ഡേറ്റ പാസ് ചെയ്യണം. അപ്പൊ ഇതിനെല്ലാം കൂടെ ഡിഫറെന്റ് ആയിട്ട് ബസ് ഇവിടെ കണക്ട് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. സെയിം ബസ്സിൽ തന്നെ ആദ്യം അഡ്രസ് പാസ് ചെയ്യും, പിന്നെ ഡേറ്റ പാസ് ചെയ്യും. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ട എന്താണ്, അഡ്രസ് 20 ബിറ്റ് ഉണ്ട്, ഡേറ്റ 16 ബിറ്റേ ഉള്ളൂ. അതുകൊണ്ട് 16 ബിറ്റ് അഡ്രസ് ബസ് എന്തായിരിക്കും? അഡ്രസ് ബസും ഡേറ്റാ ബസും മൾട്ടിപ്ലക്സ് ടുഗദർ ആയിരിക്കും. അത് ചില സമയത്ത് അഡ്രസ് ആയിട്ട് ആക്ട് ചെയ്യും, ചില സമയത്ത് ഡേറ്റാ ബസ് ആയിട്ട് ആക്ട് ചെയ്യും. റിമൈനിങ് ഉള്ള 4 ബിറ്റ് അഡ്രസ് ബസ് ആയിട്ട് തന്നെ ആക്ട് ചെയ്യും. ഓക്കെ, അപ്പൊ അതാണ് നമുക്ക് ആദ്യം പഠിക്കാനുള്ളത്. പിൻ ഡിസ്ക്രിപ്ഷനിൽ AD15 to AD0, AD0 to AD15, ടോട്ടലി 16 ബിറ്റ് എന്തായിരിക്കും? അഡ്രസ് ഓർ ഡേറ്റാബേസ് ആയിരിക്കും. അതിനാണ് നമ്മൾ AD എന്ന് ഡിനോട്ട് ചെയ്യുന്നത്. അത് മൾട്ടിപ്ലക്സ്ഡ് ആയിരിക്കും, അഡ്രസ് ആയിട്ട് അല്ലെങ്കിൽ ഡേറ്റ ആയിട്ട് പാസ് ചെയ്യും. ഇനി ഇതിലൂടെ എപ്പോഴാണ് അഡ്രസ് ബസ് അല്ലെങ്കിൽ ഡേറ്റാബേസ് പാസ് ചെയ്യാന്നുള്ളത് അതിന് ALE സിഗ്നലിന് കറസ്പോണ്ടിങ് ആയിരിക്കും. ALE സിഗ്നൽ ഡിഫൈൻ ചെയ്യും ഇതിലിപ്പോ കറന്റ്ലി അഡ്രസ് ആണോ ഡേറ്റ ആണോ പാസ് ചെയ്യുന്നത്. അപ്പൊ സെയിം ബസ് തന്നെ അഡ്രസ് പാസ് ചെയ്യാൻ യൂസ് ചെയ്യും, ഡേറ്റ പാസ് ചെയ്യാൻ യൂസ് ചെയ്യും. പിന്നെ നമ്മൾ എങ്ങനെയാണ് അറിയുന്നത് ഇപ്പൊ കറന്റ്ലി അഡ്രസ് ആണോ ഡേറ്റ ആണോ എന്നുള്ളത്? അത് ഡിനോട്ട് ചെയ്യുന്നതാണ് ALE, അഡ്രസ് / എനേബിൾ. ഓക്കെ, ഇത് ഹൈ ആണെങ്കിൽ അവിടെ അഡ്രസ് ആയിരിക്കും, അല്ലെങ്കിൽ ഡേറ്റ ആയിരിക്കും. അപ്പൊ ALE 1 ആവുന്ന ടൈമിൽ എന്തായിരിക്കും? ഈ അഡ്രസ് ഓർ ഡേറ്റാബേസിൽ എന്തായിരിക്കും? അഡ്രസ് ആയിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ എന്താണ്? ഡേറ്റയാണ്. ALE 0 ആണെങ്കിൽ. അപ്പൊ ALE ആണ് ഡിഫൈൻ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ടോട്ടലി 16 ബിറ്റിന്റെ കാര്യമായി. ഇനി നമുക്ക് ഇനി അഡ്രസ് 20 ബിറ്റ് ഉണ്ട്, ബാക്കിയില്ലേ? ബാക്കിയുള്ള ആ A16 to A19 ഇല്ലേ, അത് അഡ്രസ് ബസ് ആയിട്ട് മാത്രമായിട്ട് സെപ്പറേറ്റ് ഉണ്ട്. അപ്പോൾ മൈക്രോ പ്രോസസറിനും മെമ്മറിക്കും ഇടയ്ക്ക് ബിറ്റ്വീൻ ആയിട്ടുള്ള കുറെ കേബിൾസ് എന്ന് വിചാരിക്കുക.
നമുക്ക് അഡ്രസ്സും ഡേറ്റയും പാസ് ചെയ്യാം. അത് ടോട്ടലി 20 എണ്ണം ഉണ്ടാവും. അതിൽ 16 എണ്ണം ഡേറ്റയും അഡ്രസ്സും പാസ് ചെയ്യാൻ കോമൺ ആയിട്ടാണ് യൂസ് ചെയ്യുക. 4 എണ്ണം എന്താണ് അഡ്രസ്സ് മാത്രം പാസ് ചെയ്യാനാണ് യൂസ് ചെയ്യുക. അതാണ് ഡിനോട്ട് ചെയ്തിരിക്കുന്നത് അഡ്രസ് ഓർ ഡേറ്റ ബസ്. ഇറ്റ് ക്യാരി 16 ബിറ്റ് അഡ്രസ് ഓർ ഡേറ്റ. അതിൽ AD0 to AD7 അതെന്തായിരിക്കും ലോവർ ബൈറ്റ് ആയിരിക്കും ക്യാരി ചെയ്യുന്നത്. AD8 to AD15 എന്തായിരിക്കും ഹയർ ബൈറ്റ് ആയിരിക്കും. ഓക്കെ, 0 to 7 ഇത് ലോവർ ബൈറ്റ് ആയിരിക്കും. 8 to 15 എന്തായിരിക്കും ഹയർ ബൈറ്റ് ഓഫ് ഡേറ്റ ആയിരിക്കും. അപ്പൊ ടോട്ടലി 16 ബിറ്റ് ഡേറ്റ പാസ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ലോവർ ബൈറ്റ്, ഇപ്പൊ ഫോർ എക്സാമ്പിൾ 4728A എന്നുള്ളൊരു ഡേറ്റയാണ് പാസ് ചെയ്യുന്നതെങ്കിൽ 2A ആണ് ലോവർ ബൈറ്റ്, 47 ഹയർ ബൈറ്റ് ആണ്. അപ്പൊ 2A പാസ് ചെയ്യുന്ന എന്തായിരിക്കും ഈ AD7 to AD0 എന്നുള്ളൊരു ബസ്സിലൂടെ ആയിരിക്കും. 47 പാസ് ചെയ്യുന്നതായിരിക്കും അതിന്റെ റിമൈനിങ് എന്താണ് A15 to A80, സോറി AD15 to AD8യിലൂടെ ആയിരിക്കും 47 പാസ് ചെയ്യുന്നത്. ഇങ്ങനെ ലോവർ ബൈറ്റ് AD0 to AD7 ഹയർ ബൈറ്റ് A8 to A15 ആയിരിക്കും പാസ് ചെയ്യുന്നത്. പിന്നെ ALE നമ്മൾ പറഞ്ഞില്ലേ, ALE 1 ആകുമ്പോഴാണ് എന്ത് അവിടെ അഡ്രസ് പാസ് ചെയ്യുന്ന സമയത്ത് ALE 1 ആയിരിക്കും. അത് അവിടുത്തെ ആ സ്റ്റാറ്റസ് ഡിനോട്ട് ചെയ്യുന്ന ഒരു സിഗ്നൽ ആണ് ALE. ഇനി റിമൈനിങ് എന്താണ് A16 to A19 ഉണ്ട്. അതിന്റെ കൂടെ മൾട്ടിപ്ലക്സ് ചെയ്തിരിക്കുന്നത്. കാരണം നമുക്കറിയാം അഡ്രസ് പാസ് ചെയ്യേണ്ട ടൈമിൽ മാത്രം അഡ്രസ് പാസ് ചെയ്താൽ മതി. ബാക്കിയുള്ള ടൈം ഡേറ്റ പാസ് ചെയ്യുന്ന സമയത്ത് അഡ്രസ് ഒന്നും ഇല്ല. അപ്പൊ ആദ്യം മൈക്രോ പ്രോസസർ മെമ്മറിയിലേക്ക് അഡ്രസ് പോകും, പിന്നെ ഡേറ്റ പാസ് ചെയ്യുന്ന ടൈമാണ്. അപ്പൊ ആ ടൈമിൽ ഈ നമ്മളിപ്പോ പഠിച്ച A16 to A19 വെറുതെ ചുമ്മാ ഫംഗ്ഷൻ ഒന്നും ഇല്ലല്ലോ. ആ ടൈമിൽ ഇത് സ്റ്റാറ്റസ് ബസ് ആയിട്ടാണ് ആക്ട് ചെയ്യുക. ഓക്കെ, സ്റ്റാറ്റസ് ബസ് ആയിട്ട് ആക്ട് ചെയ്യുക. അതാണ് S6 to S3 എന്ന് കൊടുത്തിരിക്കുന്നത്. ക്ലിയർ ആയോ? അപ്പൊ ഇവിടെ A16 to A19 പാരലൽ ആയിട്ട് എന്താണ് യൂസ് ചെയ്യുന്നത്, S3 to S6 എന്ന് പറഞ്ഞ് സ്റ്റാറ്റസ് സിഗ്നൽ ആണ്. ഇവിടെ നോക്കി അറിയാലോ, ഇവിടെ കണ്ടോ AD0 to AD14 വരെയാണ് ഇത്രയും പിൻ, 2 to 16. ഇനി AD15 ഈ 39th പിന്നാണ്. പിന്നെയുള്ള A16 to A19 ഡ്യുവൽ ഫംഗ്ഷൻ ആണ്. A16 ഒന്നുകിൽ ഇപ്പൊ നമുക്ക് ആ അഡ്രസ്സിന്റെ 16th ബിറ്റ് ആയിരിക്കും ഇവിടെ, അല്ലെങ്കിൽ S3 ആയിരിക്കും, സ്റ്റാറ്റസ് സിഗ്നൽ S3 ആയിരിക്കും. അല്ലെങ്കിൽ A7 പകരം A7ന്റെ ഡ്യുവൽ ഫംഗ്ഷൻ ആണ് S4, A18ന്റെ ഡ്യുവൽ ആയിട്ടാണ് S5, A19ന്റെ ആണ് S6. ഇനി നമുക്ക് അറിയേണ്ടത് ഈ സ്റ്റാറ്റസ് സിഗ്നൽ എന്താണെന്നാണ്. ഇത് S എന്ന് ഡിനോട്ട് ചെയ്യുന്ന സ്റ്റാറ്റസ് സിഗ്നലിനെയാണ്. അപ്പൊ ആക്ച്വലി നമുക്കൊരു മൈക്രോ പ്രോസസർ മെമ്മറി തമ്മിൽ ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യുന്നില്ലേ, നമുക്ക് ഈ മെഷീൻ സൈക്കിൾ എന്ന് പറഞ്ഞ് പഠിക്കും. മെഷീൻ സൈക്കിൾ മീൻസ് ഇപ്പൊ ഒരു മെമ്മറി നിന്ന് ഡേറ്റ റീഡ് ചെയ്യുക, അല്ലെങ്കിൽ മെമ്മറിയിലേക്ക് ഒരു ഡേറ്റ റൈറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻപുട്ട് ഡിവൈസിന് ഡേറ്റ റീഡ് ചെയ്യുക. ഇതെല്ലാം ഓരോ മെഷീൻ സൈക്കിളാണ്. ഓരോ ഓപ്പറേഷനും ഒരു മെഷീൻ സൈക്കിളാണ്. അപ്പൊ ഒരു മെഷീൻ സൈക്കിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 4 ക്ലോക്ക് പൾസ്, 5 ക്ലോക്ക് പൾസ് ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അത് നമുക്കൊരു ടോപ്പിക് ആയിട്ട് പഠിക്കാനുണ്ട്. ഇപ്പൊ മെമ്മറിയിൽ നിന്ന് ഒരു ഡേറ്റ റീഡ് ചെയ്യുകയാണെങ്കിൽ മെമ്മറി റീഡ് എന്നുള്ളൊരു പ്രോസസ് ആണ് നടക്കുന്നതെങ്കിൽ അതിന് 4 ക്ലോക്ക് പൾസ് ആണ് വേണ്ടത്. എത്രയാണ്? 4. ഇവിടുത്തെ ഒരു ക്ലോക്ക് അതിന്റെ ഫ്രീക്വൻസിക്ക് കറസ്പോണ്ടിങ് ആയിരിക്കും. അങ്ങനത്തെ 4 ക്ലോക്ക് വേണം എന്ത് മെമ്മറി റീഡ് എന്നുള്ള ഓപ്പറേഷൻ നടക്കാൻ. ഇതിലെ ഫസ്റ്റ് ക്ലോക്കിന്റെ സമയത്താണ് അഡ്രസ് പാസ് ചെയ്യുക. ഒരു ക്ലോക്ക് പൾസിന്റെ ടൈം മതി എന്താണ് അഡ്രസ് പാസ് ചെയ്യാൻ. ബാക്കിയുള്ള ക്ലോക്ക് പൾസിൽ എന്താണ് ഡേറ്റ റീഡ് ചെയ്യാന്നുള്ള ഓപ്ഷനാണ്. അപ്പൊ ഈ ടൈമിൽ അഡ്രസ് പാസ് ചെയ്യും, ഈ ടൈമിൽ ഡേറ്റ റീഡ് ചെയ്യാണ്. അപ്പൊ ഈ ഫസ്റ്റ് ഒരു ക്ലോക്ക് പൾസിൽ മാത്രം മതി അഡ്രസ് പോകാൻ, അത്രയും ടൈം മാത്രം മതി ഈ അഡ്രസ് ബസ്. ബാക്കിയുള്ള ടൈമിൽ ഡേറ്റ ബസ് ആണ്. അപ്പൊ ഈ AD0 to AD15 എന്താണ് ഫസ്റ്റ് ക്ലോക്ക് പൾസിൽ അഡ്രസ് പാസ് ചെയ്യും. ആ ടൈമിൽ ALE ഹൈ ആയിരിക്കും. റിമൈനിങ് ക്ലോക്ക് പൾസ് ഫുള്ള് ALE 0 ആയിരിക്കും. ആ ടൈമിലെല്ലാം ഡേറ്റ ആയിരിക്കും ആ പെർട്ടിക്കുലർ ബസ്സിൽ ഉണ്ടാവുക. ഓക്കെ, ഇനി A16 to A19ന്റെ കേസിൽ എന്താണ് ഫസ്റ്റ് ക്ലോക്ക് പൾസിൽ അഡ്രസ് ആയിരിക്കും, റിമൈനിങ് ക്ലോക്ക് പൾസിൽ അവിടെ സ്റ്റാറ്റസ് സിഗ്നൽ ആയിരിക്കും. ഈ ക്ലോക്ക് പൾസിന്റെ കാര്യമൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പഠിക്കും കേട്ടോ. അപ്പൊ അത് മനസ്സിലാക്കാം. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് റഫായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ കാര്യം മനസ്സിലായില്ലേ? ഇനി നമുക്ക് ആ S3, S4, S5, S6ന്റെ ഫംഗ്ഷൻ എന്താണെന്ന് നോക്കാം. ഇതിൽ S4ഉം S3യും യൂസ് ചെയ്യുന്നത് നമ്മൾ പ്രീവിയസ് ക്ലാസ്സിൽ പറഞ്ഞില്ലേ, മെമ്മറി 4 സെഗ്മെന്റ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഡേറ്റ സെഗ്മെന്റ്, കോഡ് സെഗ്മെന്റ്, സ്റ്റാക്ക് സെഗ്മെന്റ്, എക്സ്ട്രാ സെഗ്മെന്റ്. ഇപ്പൊ കറന്റ് ഡേറ്റ റീഡ് അല്ലെങ്കിൽ റൈറ്റ് ഒക്കെ ചെയ്യുന്നത് ഏത് സെഗ്മെന്റുമായിട്ടാണെന്ന് ഡിനോട്ട് ചെയ്യുന്നതാണ് ഈ S4ഉം S3യുടെയും സിഗ്നൽ. അപ്പൊ ഇത് രണ്ടും സ്റ്റാറ്റസ് കാണിക്കാനുള്ള സിഗ്നലാണ്. എന്തിന്റെ സ്റ്റാറ്റസ് ആണ്? കറന്റ് ഏത് സെഗ്മെന്റിൽ നിന്നാണ് നമ്മൾ ഡേറ്റ ആക്സസ് ചെയ്യുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ഒരു ടേബിൾ പഠിച്ചു വെക്കണം. ഈ ടേബിൾ നോക്കിയാൽ S4, S3 എന്നാണ് ഓർഡർ മാറിപ്പോൾ കേട്ടോ. ഇത് 0, 0 ആണെങ്കിൽ കറന്റ് എക്സ്ട്രാ സെഗ്മെന്റ് ആണ്. 0, 1 ആണെങ്കിൽ സ്റ്റാക്ക് സെഗ്മെന്റ്, 1, 0 ആണെങ്കിൽ കോഡ് സെഗ്മെന്റ്, 1, 1 ആണെങ്കിൽ ഡേറ്റ സെഗ്മെന്റ്. ഇതിനാണ് S3യും S4 യൂസ് ചെയ്യുന്നത്. ഇനി S5 ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ഇന്ററപ്റ്റ് ഉണ്ടെങ്കിൽ. ഇന്ററപ്റ്റ് നമ്മൾ ടോപ്പിക്കായിട്ട് പഠിക്കും. അപ്പൊ കറന്റ് ഒരു പ്രോസസ് മൈക്രോ പ്രോസസ് നടക്കുന്നു, അതിനെ ഇന്ററപ്റ്റ് ചെയ്തുകൊണ്ട് വേറൊരു പ്രോസസ് വരികയാണെങ്കിൽ അതാണ് ഇന്ററപ്റ്റ്.
അപ്പൊ ഇന്ററപ്റ്റ് കറന്റ് ആക്റ്റീവ് ആണെങ്കിൽ SY എന്തായിരിക്കും, ഇത് ലോജിക് 1 ആയിരിക്കും ഈ സ്റ്റാറ്റസ് സിഗ്നൽ. അപ്പൊ ഇന്ററപ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന്, ഇപ്പൊ കറന്റ് ഇന്ററപ്റ്റ് ഓപ്പറേഷൻ ആണോ അതോ മൈക്രോപ്രോസസറിന്റെ നോർമൽ ഓപ്പറേഷൻ ആണോ നടക്കുന്നത് ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ഒരു സ്റ്റാറ്റസ് സിഗ്നൽ ആണ് SY. ഇനി S6 കാണിക്കുന്നത് ഇപ്പൊ കറന്റ് ഈ നമ്മൾ പറഞ്ഞില്ലേ 3 ബസ് ഉണ്ട്, അഡ്രസ് ബസ്, ഡേറ്റാ ബസ്, കൺട്രോൾ ബസ്. ഇത് യൂസ് ചെയ്യുന്നത് മൈക്രോപ്രോസസർ ആണോ അതോ വേറെ ഏതെങ്കിലും ഡിവൈസ് ആണോ. അപ്പൊ നമുക്ക് ഈ പഠിക്കാനുണ്ട് DMA എന്ന് പറഞ്ഞിട്ടുണ്ട്, ഡയറക്ട് മെമ്മറി ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. ഇപ്പൊ മെമ്മറിയിൽ നിന്ന് ഒരു ലാർജ് എമൗണ്ട് ഡേറ്റയൊക്കെ ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ മൈക്രോപ്രോസസറിന്റെ കറണ്ട് ഓപ്പറേഷനൊക്കെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് ഈ അഡ്രസ് ബസും ഡേറ്റാബേസും ഒക്കെ ഇതിന് വേറൊരു ഇന്റർഫേസിങ് IC ഉണ്ട്, DMA ഇന്റർഫേസ് എന്ന് പറഞ്ഞൊരു IC ഉണ്ട്. ആ IC ആയിരിക്കും ഈ നമ്മുടെ അഡ്രസ് ബസും ഡേറ്റാബേസും ഒക്കെ മൈക്രോപ്രോസസറിൽ യൂസ് ചെയ്യുക. അങ്ങനെയുള്ള കേസിലാണ് ഈ S6ന്റെ ആവശ്യം വരിക. ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞാണ്. അതുപോലെ മൈക്രോപ്രോസസറാണ് ആക്ച്വലി ഇതെല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്. ഈ ബസ്സുകളെല്ലാം യൂസ് ചെയ്യുന്നത് മൈക്രോപ്രോസസറാണ്. മൈക്രോപ്രോസസറാണ് എല്ലാം ഡിസൈഡ് ചെയ്യുന്നത്. ഒരു മെമ്മറിയിൽ നിന്ന് ഡേറ്റ റീഡ് ചെയ്യുന്നെങ്കിൽ എങ്ങനെയാണ് ഉള്ള കാര്യങ്ങളെല്ലാം എല്ലാ ബസ്സും ഹാൻഡിൽ ചെയ്യുന്നത് മൈക്രോപ്രോസസറാണ്. പക്ഷെ ചില പ്രത്യേക പ്രോസസ്സിന്റെ ടൈമിൽ എന്തായിരിക്കും വേറെ ഒരു ഇന്റർഫേസിംഗ് ഡിവൈസ് ഒക്കെ ആയിരിക്കും ബസ് യൂസ് ചെയ്യുന്നത്. അപ്പോഴുള്ള സ്റ്റാറ്റസ് ആണ് S6. അപ്പൊ S6 ഷോസ് ദ സ്റ്റാറ്റസ് ഓഫ് ബസ് മാസ്റ്റർ ഫോർ കറന്റ് ഓപ്പറേഷൻ. കറന്റ് ഓപ്പറേഷനിൽ ബസ്സിന്റെ മാസ്റ്റർ ആരാണ്, ബസ് കൺട്രോൾ ചെയ്യുന്ന ആരാണെന്നാണ് ഇത് കാണിക്കുന്നത്. വെൻ S6 is 0 indicates currently 8086 is holding the bus. ഇനി S6 1 ആണെങ്കിൽ മീൻസ് 8086 അല്ല വേറെ ഏതോ ഡിവൈസ് ആണ് കറന്റ് ബസ് കൺട്രോൾ ചെയ്യുന്നതാണ് മീൻ. അപ്പൊ ഇത് ഇത്രയാണ് സ്റ്റാറ്റസ് സിഗ്നൽ. നമ്മളിപ്പോ എന്തൊക്കെ സിഗ്നൽ പഠിച്ചു, ഈ ഇത്രയും അഡ്രസ് ഓർ ഡേറ്റാബേസ് എല്ലാം കംപ്ലീറ്റ് ആയി. ഏതൊക്കെയാണ് AD0 to അഡ്രസ് ഓർ ഡേറ്റാബേസിന്റെ AD0 to AD14, AD15, പിന്നെ A16, A17, A19, A19, പിന്നെ S3, S4, S5, S6 ഇത്രയും കഴിഞ്ഞു. പിന്നെ VCC ഗ്രൗണ്ട് അറിയാം, ഇവിടെ VCC 5 വോൾട്ട് അറിയാം, VSS ഗ്രൗണ്ട് അറിയാം. ഇത്രയായി. ഇനി നമുക്ക് റിമൈനിങ് നോക്കാം. ഇനി അടുത്താണ് INTR NMI. INTR എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ററപ്റ്റ് റിക്വസ്റ്റ് ആണ്. NMAയും ഒരു ഇന്ററപ്റ്റ് റിക്വസ്റ്റ് ആണ്, പക്ഷെ ഇത് നോൺ മാസ്കബിൾ ആണ്. അപ്പൊ നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്താണ് മാസ്കബിൾ ഇന്ററപ്റ്റ്, എന്താണ് നോൺ മാസ്കബിൾ ഇന്ററപ്റ്റ്. അത് ഇന്ററപ്റ്റ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പഠിക്കും. അതിൽ കുറെ ക്ലാസിഫിക്കേഷൻ ഉണ്ട് ഇന്ററപ്റ്റിന്റെ. സോഫ്റ്റ്വെയർ ഇന്ററപ്റ്റ്, ഹാർഡ്വെയർ ഇന്ററപ്റ്റ്, മാസ്കബിൾ ഇന്ററപ്റ്റ്, നോൺ മാസ്കബിൾ ഇന്ററപ്റ്റ്, അങ്ങനെയൊക്കെയുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ അറിഞ്ഞിരിക്കേണ്ടത് മാസ്കബിളും നോൺ മാസ്കബിളും ആണ്. അപ്പോൾ ഇന്ററപ്റ്റ് രണ്ട് ടൈപ്പിലുണ്ട്, മാസ്കബിൾ അല്ലെങ്കിൽ നോൺ മാസ്കബിൾ. അപ്പൊ മാസ്കബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ ഡിസേബിൾ ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. മാസ്കബിൾ മീൻസ് ഡിസേബിൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചില ഇന്ററപ്റ്റിനെ കുറെ ടൈപ്പ് ഓഫ് ഇന്ററപ്റ്റ് ഉണ്ട് മൈക്രോപ്രോസസർ. അതിൽ ചില ഇന്ററപ്റ്റ് ഒന്നും അത്ര ഹയസ്റ്റ് പ്രയോറിറ്റി ഉള്ളതല്ല. അതിനെയൊക്കെ ഒരു ത്രൂ പ്രോഗ്രാമിലൂടെ ഡിസേബിൾ ചെയ്ത് വെക്കാൻ പറ്റും. അതിന് വേണ്ടി ഒരു ഇന്ററപ്റ്റ് ഫ്ലാഗ് എന്നൊക്കെ ഉണ്ട്, അത് നമ്മൾ പഠിക്കും. ആ ഫ്ലാഗ് സെറ്റ് ചെയ്ത് വെച്ചാൽ എനേബിൾ ആണ്, 0 ആക്കിയാൽ ഡിസേബിൾ ആണ്, അങ്ങനത്തെ കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ ആ ഇന്ററപ്റ്റ് എനേബിൾ ചെയ്യുന്നൊരു ഫ്ലാഗ് രജിസ്റ്റർ ഉണ്ട്. ആ ഇന്ററപ്റ്റ് എനേബിൾ ചെയ്യാൻ നമുക്ക് വേണമെങ്കിൽ ഹൈ കൊടുത്തിട്ട് എനേബിൾ ചെയ്യാം, അല്ലെങ്കിൽ 0 കൊടുത്തു കഴിഞ്ഞാൽ അതിനെ ഡിസേബിൾ ചെയ്യാം. അപ്പൊ അങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷെ എല്ലാ ഇന്ററപ്റ്റിനെ അങ്ങനെ ഡിസേബിൾ ചെയ്ത് വെക്കാൻ പറ്റില്ല. അപ്പൊ ഡിസേബിൾ ചെയ്യാൻ പറ്റുന്ന ഇന്ററപ്റ്റ് ആണ് മാസ്കബിൾ. നോൺ മാസ്കബിൾ എന്തായിരിക്കും, കനോട്ട് ഡിസേബിൾ ദ ഇന്ററപ്റ്റ് ത്രൂ എ സോഫ്റ്റ്വെയർ പ്രോഗ്രാം. ഒരു പെർട്ടിക്കുലർ പ്രോഗ്രാമിലൂടെ അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ പ്രോസസ്സിലൂടെ ഇന്ററപ്റ്റിനെ ഡിസേബിൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ദാറ്റ് ഈസ് മാസ്കബിൾ. ഡിസേബിൾ ചെയ്യാൻ പറ്റില്ലെങ്കിൽ നോൺ മാസ്കബിൾ ആണ്. അപ്പൊ നോൺ മാസ്കബിൾ ഇന്ററപ്റ്റ് വരികയാണെങ്കിൽ NMI എന്നുള്ളൊരു പിൻ എന്താവും, ഹൈ ആവും. അപ്പൊ ഇവിടെ ആ ഒരു പെർട്ടിക്കുലർ പിന്നിൽ ലോജിക് 1 ആണെങ്കിൽ അതിന്റെ മീനിങ് എന്താണ്, അതിലൊരു ഇപ്പോഴും കറന്റ് നോൺ മാസ്കബിൾ ഇന്ററപ്റ്റിന്റെ റിക്വസ്റ്റ് വന്നിട്ടുണ്ട് എന്നാണ്. ഓക്കെ. ഇനി അല്ല മാസ്കബിൾ ആണെങ്കിൽ എന്താണ്, അത് INTR ആണ് വരിക. INTR എന്നുള്ളൊരു പിന്ന് 1 ആവും. INTR എന്താണ്, ഇന്ററപ്റ്റ് റിക്വസ്റ്റ്, അതിന്റെ ഷോർട്ടാണ് INTR. ഇറ്റ് ഈസ് യൂസ് ടു റിക്വസ്റ്റ് എ ഹാർഡ്വെയർ ഇന്ററപ്റ്റ്. ഒരു പെർട്ടിക്കുലർ ഇന്ററപ്റ്റ് വരുമ്പോൾ ആ റിക്വസ്റ്റ് വരുന്നതാണ് INTR-ലേക്ക്. which is held high when interrupt enable flag is set. interrupt enable flag സെറ്റ് ആണെങ്കിൽ ഒരു ഇന്ററപ്റ്റ് റിക്വസ്റ്റ് വരുമ്പോൾ ഇതെന്താവും, ഹൈ ആവും. ദെൻ അത് കഴിഞ്ഞാൽ നടക്കുന്നത്, ഒരു ഇന്ററപ്റ്റ് വന്നു കഴിഞ്ഞാൽ 8086 ആ ഇന്ററപ്റ്റിനെ അക്നോളജ് ചെയ്യുന്ന ഒരു പ്രോഗ്രാം ഉണ്ട്. ആ പ്രോഗ്രാം എക്സിക്യൂട്ട് ചെയ്യാണ് ചെയ്യുക. അപ്പൊ അതെങ്ങനെയാണെന്നൊക്കെ നമ്മൾ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. So then 8086 enters an interrupt acknowledgement cycle after the current instruction has completed its execution. അപ്പൊ ഇനി കറന്റ് ഇപ്പൊ ഒരു പ്രോഗ്രാം റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മൈക്രോപ്രോസസറിൽ, അപ്പോഴാണ് ഒരു ഇന്ററപ്റ്റ് റിക്വസ്റ്റ് വരുന്നത്. ഓക്കെ. അപ്പോൾ ഇവിടെ ഇന്ററപ്റ്റ് എനേബിൾ ഫ്ലാഗ് സെറ്റ് ആണെങ്കിൽ, എന്ന് വെച്ചാൽ ഇന്ററപ്റ്റ് എനേബിൾ ആയിട്ടിരിക്കുകയാണെങ്കിൽ എന്താണ്, INTR എന്നുള്ള പിന്നിൽ ലോജിക് 1 വരും. അപ്പൊ മൈക്രോപ്രോസസറിന് മനസ്സിലാവുന്നത് ഒരു ഇന്ററപ്റ്റ് വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാവും. ഓൾറെഡി നമ്മൾ എന്താണ് ഇന്ററപ്റ്റിനെ എനേബിൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും അത് ഹാൻഡിൽ ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ കറന്റ് ഉള്ള ഒരു ഇൻസ്ട്രക്ഷൻ എക്സിക്യൂട്ട് ചെയ്യുന്ന സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ ഇന്ററപ്റ്റ് വന്ന എന്താണോ
അതിന് കറസ്പോണ്ടിങ് പ്രോഗ്രാം റൺ ചെയ്യണം. ഓരോ ഇന്ററപ്റ്റ് വരുമ്പോഴും എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് പ്രോഗ്രാം ആയിട്ട് ഇൻബിൽറ്റ് ആയിട്ട് അവിടെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇന്ററപ്റ്റ് ഇപ്പോൾ 1, 2, 3, 4 എന്നിങ്ങനെ കുറെ ഇന്ററപ്റ്റ് ഉണ്ടെന്ന് വിചാരിക്കാം. ഇപ്പൊ ഇന്ററപ്റ്റ് 5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ററപ്റ്റ് 5 എന്നുള്ളൊരു പ്രോഗ്രാം ഒരിടത്ത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് റൺ ചെയ്യും. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. ഇപ്പൊ നിങ്ങൾ ഇത്രയും മനസ്സിലാക്കുക, ഒരു മൈക്രോ പ്രോസസറിന്റെ നോർമൽ പ്രൊസീജിയറിനെ ഇന്ററപ്റ്റ് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു പ്രോസസ് നടക്കുകയാണെങ്കിൽ അതാണ് ഇന്ററപ്റ്റ്. അത് മാസ്കബിൾ ഉണ്ട്, നോൺ മാസ്കബിൾ ഉണ്ട്. പ്രോഗ്രാമർ ഓൾറെഡി മാസ്കബിൾ ഇന്ററപ്റ്റിനെയൊക്കെ എനേബിൾ ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ, ആ ഇന്ററപ്റ്റിനെ എനേബിൾ ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ ആ ഇന്ററപ്റ്റ് വരുമ്പോൾ എന്താണ്, മൈക്രോ പ്രോസസർ ഇപ്പൊ നടക്കുന്ന പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് ആ ഒരു ഇൻസ്ട്രക്ഷൻ എക്സിക്യൂട്ട് ചെയ്യുന്നത് കംപ്ലീറ്റ് ചെയ്തിട്ട് പിന്നെ എന്താണ് ആ ഇന്ററപ്റ്റിനെ എക്സിക്യൂട്ട് ചെയ്യും. ഇനി അല്ല, നോൺ മാസ്കബിൾ ഇന്ററപ്റ്റ് ആണെങ്കിൽ ആ ഫ്ലാഗ് ഒന്നും നോക്കില്ല, അത് വന്നു കഴിഞ്ഞാൽ ഇന്ററപ്റ്റ് എന്താണ്, ഇത് അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അതാണ് NMI. സിമിലർ ടു INTR ആണ്, എക്സെപ്റ്റ് ദാറ്റ് NMI interrupt does not check the interrupt enable flag. അത് 1 ആണോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യില്ല, വന്നു കഴിഞ്ഞാൽ എന്താണ് ഇത് ചെയ്യണം. സോ NMI is not maskable internally by software. ഒരു സോഫ്റ്റ്വെയർ പ്രോഗ്രാം വെച്ചൊന്നും NMI ഒരിക്കലും ചെയ്യാൻ പറ്റില്ല, ഡിസേബിൾ ചെയ്യാൻ പറ്റില്ല. INTR NMI മനസ്സിലായല്ലോ. ഇനി ഈ INTR NMI ഒക്കെ വരുമ്പോൾ ഒരു ഇന്ററപ്റ്റ് വന്നു കഴിഞ്ഞാൽ, മൈക്രോ പ്രോസസർ കറന്റ് ഒരു പ്രോസസ് നടക്കുമ്പോഴാണ് ഇന്ററപ്റ്റ് വന്നത്. അപ്പൊ ഇന്ററപ്റ്റ് അവർ അക്നോളജ് ചെയ്യണം. അക്നോളജ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന പിന്നാണ് INTA ബാർ, ഇന്ററപ്റ്റ് അക്നോളജ്. ഇത് ബാർ ആണ്. ഒരു സിഗ്നലിന്റെ മേലെ ഇങ്ങനെ ഒരു ബാർ ഉണ്ടെങ്കിൽ അതിന്റെ മീനിങ് അത് ആക്റ്റീവ് ആവുന്നത് ലോജിക് 0 വരുമ്പോഴാണ് മീനിങ്. ഏത് സിഗ്നലിന്റെയും ഡിനോട്ട് ചെയ്യുമ്പോൾ അവിടെ ഒരു ബാർ ഉണ്ടെങ്കിൽ അതിന്റെ മീനിങ് എന്താണ്, അത് 0 ആകുമ്പോഴാണ് ആക്റ്റീവ്. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, INTR എന്നുള്ളത് ഇന്ററപ്റ്റ് വരുമ്പോൾ ലോജിക് 1 ആണ് ആ പിന്നിൽ വരിക, NMIയും അവിടെ വരുമ്പോഴത്തേക്ക് 1 ആണ് ആവുക. പക്ഷെ INTയുടെ കേസിൽ എന്താണ്, ഇന്ററപ്റ്റിനെ അക്നോളജ് ചെയ്യുമ്പോൾ എന്തായിരിക്കും, ഇത് 0 ആക്കുകയാണ് ചെയ്യുക. അപ്പൊ INTA 1 ആണെങ്കിൽ മീനിങ് എന്താണ്, ഇപ്പൊ കറന്റ്ലി ഇന്ററപ്റ്റ് ഒന്നും ആക്സെപ്റ്റ് ചെയ്തിട്ടില്ലെന്നാണ്. ഇത് 0 ആണെങ്കിൽ മീനിങ് എന്താണ്, ഇന്ററപ്റ്റിനെ അക്നോളജ് ചെയ്യുന്നതാണ്. INTA എന്താണ്, ഇന്ററപ്റ്റ് അക്നോളജ് ആണ്. ഇറ്റ് ഈസ് ആക്റ്റീവ് ലോ സിഗ്നൽ when it is 0, which is denoted that microprocessor accepted the interrupt. ഇനി അടുത്ത് ക്ലോക്ക് എന്താണെന്ന് പഠിക്കാം. ക്ലോക്ക് മീൻസ് നമുക്ക് ആ മൈക്രോ പ്രോസസറിന് ഒരു ക്ലോക്കിന് കറസ്പോണ്ടിങ് ആയിട്ടായിരിക്കും മൈക്രോ പ്രോസസർ വർക്ക് ചെയ്യുക. ഞാൻ പറഞ്ഞില്ലേ, മെമ്മറി റീഡ് ഓപ്പറേഷൻ ആണെങ്കിൽ 4 ക്ലോക്ക് പൾസ് ആണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്ക് മൈക്രോ പ്രോസസറിൽ ഡിഫറെന്റ് വേർഷൻ ഉണ്ട്, 5 MHz, 8 MHz, 10 MHz എന്നൊക്കെ ഉണ്ട്. അപ്പോൾ 5 MHz ആണ് ഇപ്പൊ നമ്മൾ കറന്റ് യൂസ് ചെയ്യുന്ന മൈക്രോ പ്രോസസറിന്റെ ക്ലോക്കെങ്കിൽ അതിന്റെ ക്ലോക്ക് ഫ്രീക്വൻസിയാണ് 5 MHz. അപ്പൊ ക്ലോക്കിന്റെ ആ ടൈം പീരീഡ്, ഇതിന്റെ ഒരു ഫ്രീക്വൻസിയാണ് പറഞ്ഞത്, ടൈം പീരീഡ് എന്തായിരിക്കും, 1/5 × 10⁻⁶ ആയിരിക്കും, 5 MHz ആയിരിക്കും. അപ്പൊ ആ ടൈം പീരീഡ് ആയിരിക്കും ഒരു ക്ലോക്ക് പൾസിന്റെ ഒരു ടൈം. അപ്പൊ ഇതുപോലത്തെ 4 ക്ലോക്ക് പൾസ് വേണമെന്ന് വെച്ചാൽ എന്തായിരിക്കും മീനിങ്, 4 × ഈ പെർട്ടിക്കുലർ വാല്യൂ ആയിരിക്കും ഇതിന്റെ ടോട്ടലി ഒരു മെഷീൻ സൈക്കിളിന്റെ ടൈം പീരീഡ്. അപ്പൊ ഏത് ക്ലോക്ക് ആണ്, ഇനി 5ന് പകരം 10 എടുക്കുകയാണെങ്കിൽ ഈ വാല്യൂ മാറില്ലേ. അപ്പൊ ക്ലോക്കിന്റെ ഫ്രീക്വൻസി എന്താണോ അതിന് കറസ്പോണ്ടിങ് ആയിരിക്കും ഒരു ക്ലോക്കിന്റെ ടൈം പീരീഡ്. ഇതുപോലത്തെ കുറെ ക്ലോക്ക് ചെയ്യുന്നതാണ് ഓരോ ഓപ്പറേഷനും. ഓരോ ഓപ്പറേഷനും ഈ ക്ലോക്കിന്റെ ടൈമിൽ ഡിപ്പെൻഡ് ആണ്. അപ്പൊ ഏതാണോ മൈക്രോ പ്രോസസറിന്റെ ഫ്രീക്വൻസി അതിന് കറസ്പോണ്ടിങ് ആയിരിക്കും അവിടെ നടക്കുന്ന ഓപ്പറേഷന്റെ ഒക്കെ സ്പീഡ്. ഓക്കെ, അപ്പൊ ക്ലോക്ക് സിഗ്നൽ ഒരു പിന്നിലൂടെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇറ്റ് പ്രൊവൈഡ്സ് ടൈമിംഗ് ടു ദ പ്രോസസർ. പ്രോസസറിന്റെ ഓപ്പറേഷന്റെ ടൈമിംഗ് ഒക്കെ എന്തിന് ഡിപ്പെൻഡ് ആയിരിക്കും, ആ ക്ലോക്കിന്റെ ടൈം പീരീഡ് എത്രയാണോ അതിന് ഡിപ്പെൻഡ് ആയിരിക്കും. ഇവിടെ ഡിഫറെന്റ് വേർഷൻസ് ഉണ്ട്, 5 MHz, 8 MHz, 10 MHz. അപ്പൊ ഈ ക്ലോക്ക് ഒക്കെ എക്സ്റ്റേണലി ജനറേറ്റ് ചെയ്ത് ആ പിന്നിലൂടെ പാസ് ചെയ്യുന്നതാണ്. അതിന്റെ വേറെ സർക്യൂട്ട് നമുക്ക് പഠിക്കാനുണ്ട്. 90th പിന്നാണ്. അപ്പൊ ഇവിടെ ഒരു ക്ലോക്ക് എക്സ്റ്റേണലി ഒരു ക്ലോക്ക് ജനറേറ്റ് ചെയ്യുന്ന ഒരു സിഗ്നൽ ഒരു സർക്യൂട്ട് ഉണ്ട്. സാധാരണ ഓസിലേറ്റർ ആണ് യൂസ് ചെയ്യുക. ഇവിടെ നിന്ന് ഇപ്പൊ 5 MHz ആണെങ്കിൽ 5 MHz ജനറേറ്റ് ചെയ്ത് ഈ പെന്നിലേക്ക് കണക്ട് ചെയ്യും. ഇതിവിടെയാണ് ക്ലോക്ക് വരിക. ഓക്കെ, നമ്മൾ ഈ ഒരു സൈഡിലെ ഫുൾ കംപ്ലീറ്റ് ചെയ്തു, റൈറ്റ് സൈഡിലെ ഇത്രയും കംപ്ലീറ്റ് ചെയ്തു. ഇനി അവിടെ നമ്മൾ പറഞ്ഞില്ലേ മിനിമം മോഡ് ഉണ്ട്, മാക്സിമം മോഡ് ഉണ്ട്. അതിനെ കൺട്രോൾ ചെയ്യുന്ന പിന്നാണ് MN ബാർ, MX ബാർ. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം വരികയാണെങ്കിൽ ഇതിന്റെ മീനിങ് ആ പിന്നിന് ഡ്യുവൽ ഫംഗ്ഷൻ ഉണ്ടെന്നാണ്. അതിൽ 2 ഫംഗ്ഷൻ ആയിരിക്കും, ഒന്നിന്റെ മേലെ ബാർ ഉണ്ടായിരിക്കും. അപ്പോൾ 0 ആണെങ്കിൽ ഈ ഫംഗ്ഷൻ ആയിരിക്കും. അപ്പൊ ഇത് MN മീൻസ് മിനിമം മോഡ്, MX മീൻസ് മാക്സിമം മോഡ്. ഇതൊരു സിംഗിൾ സിഗ്നൽ ആണ്. ഈ സിഗ്നല് ലോജിക് 0 ആണെങ്കിൽ എന്താണ് അതിന്റെ മീനിങ്, ഇപ്പൊ കറന്റ്ലി മൈക്രോ പ്രോസസർ ഏത് മോഡ് ഓഫ് ഓപ്പറേഷൻ ആണ്, മാക്സിമം മോഡാണ്. ഇത് 1 ആണെങ്കിൽ മീനിങ് എന്താണ്, ഇപ്പൊ കറന്റ്ലി മൈക്രോ പ്രോസസർ എന്താണ്, മിനിമം മോഡാണ്. അപ്പൊ മിനിമം മോഡാണോ മാക്സിമം മോഡാണോ എന്ന് മൈക്രോ പ്രോസസറിനെ സെറ്റ് ചെയ്യാൻ ഈ സിഗ്നലാണ് യൂസ് ചെയ്യുക. അപ്പൊ ഈ പെർട്ടിക്കുലർ പിന്ന്, ഇപ്പൊ മിനിമം അല്ലെങ്കിൽ മാക്സിമം മോഡ് എന്നുള്ളൊരു പിന്നില്ലേ, ഈ 33ാമത്തെ ഈ പെർട്ടിക്കുലർ പിന്ന് കണക്ട് ചെയ്യുന്നത് ഇപ്പൊ ഒരു പവർ ഹൈ വോൾട്ടേജിലേക്കാണെങ്കിൽ എന്തായിരിക്കും, ഇവിടെ എപ്പോഴും 1 ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ അത് മിനിമം മോഡിലായിരിക്കും. ഇത് നേരെ ഇപ്പൊ ഗ്രൗണ്ടിലേക്ക് കണക്ട് ചെയ്യുമെന്ന് വിചാരിക്കുക, അതിന്റെ മീനിങ് എന്താണ്, മാക്സിമം മോഡാണ്.
അപ്പോൾ ഈ MN അല്ലെങ്കിൽ MX എന്നുള്ള പെർട്ടിക്കുലർ പിന്ന് 0-ലാണോ 1-ലാണോ അതിന് കറസ്പോണ്ടിങ് ആണ് 8086 ഏത് മോഡ് ഓഫ് ഓപ്പറേഷൻ ആണ്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഈ മിനിമം മോഡ് ഓഫ് ഓപ്പറേഷൻ ആണെങ്കിൽ ഈ 24 തൊട്ട് 31 വരെയുള്ള പിന്നിനായിരിക്കും ഈ ഫംഗ്ഷൻ ആയിരിക്കും. അല്ല മാക്സിമം മോഡിലാണെങ്കിൽ ഈ ഫംഗ്ഷൻ ആയിരിക്കും. ഇനി അടുത്താണ് BHE ബാർ S7. BHE മീൻസ് ബിറ്റ് ഹൈ എനേബിൾ എന്നാണ്. ഇത് യൂസ് ചെയ്യുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞു, നമുക്ക് 16 ബിറ്റ് ആണ് ഡേറ്റ. അതിൽ D0 to D7, AD0 to AD7-ലൂടെയാണ് പാസ് ചെയ്യുന്ന എന്താണ് ലോവർ ബൈറ്റ് ആണ്. D8 to D15-ലൂടെ പാസ് ചെയ്യുന്ന എന്താണ് ഹയർ ബൈറ്റ് ആണ്. ഓക്കെ, അപ്പൊ ഇവിടെ BHE യൂസ് ചെയ്യുന്നത് ബിറ്റ് ഹൈ എനേബിൾ ആണ്. ദാറ്റ് മീൻസ് ഇപ്പൊ കറന്റ് നമുക്ക് വേണമെങ്കിൽ 8 ബിറ്റ് ഡേറ്റയും പാസ് ചെയ്യാമല്ലോ. അപ്പൊ കറന്റ് ഹയർ ബൈറ്റിൽ ഡേറ്റ ഉണ്ടെങ്കിൽ, ഹയർ ബൈറ്റ് ഡേറ്റ പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ BHE ബാർ ആക്റ്റീവ് ആവും. BHE ബാർ ആണ്. അപ്പൊ ഇത് ആക്റ്റീവ് ആണെങ്കിൽ എന്തായിരിക്കണം, ഇത് 0 ആയിരിക്കണം. സോ BHE ബാർ എന്നുള്ളത് 0 എന്നാണ് ഡിനോട്ട് ചെയ്യുന്നതെങ്കിൽ അതിന്റെ മീനിങ് എന്താണ്, ഇവിടെ ഹയർ ഡേറ്റ എനേബിൾ എന്നാണ്. ഇതാണ് ഹയർ ഡേറ്റ എനേബിൾ ആയിട്ടിരിക്കുകയാണ്, ഹയർ ഡേറ്റ പാസ് ചെയ്യുന്നുണ്ടെന്നാണ് മീനിങ്. അപ്പൊ നമുക്ക് കറന്റ് മൈക്രോ പ്രോസസർ മെമ്മറിയിലേക്ക് ഒരു ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യണം. അത് റീഡ് ആയിക്കോട്ടെ റൈറ്റ് ആയിക്കോട്ടെ. ഒന്നിൽ മെമ്മറിയിൽ ഒരു ഡേറ്റ റീഡ് ചെയ്തെടുക്കുകയായിരിക്കാം, അല്ലെങ്കിൽ മെമ്മറിയിലേക്ക് ഒരു ഡേറ്റ റൈറ്റ് ചെയ്യുകയായിരിക്കും. എന്തായാലും അതിൽ ആ പെർട്ടിക്കുലർ ഡേറ്റയിൽ ഹയർ ബൈറ്റ് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടെങ്കിൽ BHE ബാർ ആക്റ്റീവ് ആയിരിക്കും. BHE ബാർ എന്നാണ് 0 ആയിരിക്കും. അതാണ് BHE ബാറിന്റെ ഫംഗ്ഷൻ. ഇനി ഈ സിഗ്നലിന് വേറൊരു ഈ സെയിം പിന്ന് തന്നെ S7 എന്നുള്ളൊരു സ്റ്റാറ്റസ് സിഗ്നൽ കാണിക്കാൻ വേണ്ടി യൂസ് ചെയ്യാം. S7 യൂസ് ചെയ്യുന്നതും ഇതുപോലെ തന്നെ ഡേറ്റ, ഈ ബസ്സിലെ ഡേറ്റ എന്താണെന്ന് ഡിനോട്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണ് S7 യൂസ് ചെയ്യുക. അപ്പോൾ S7 അല്ലാണ്ട് ഇൻട്രപ്റ്റ് ടെക്നോളജി എന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, അതിന്റെയൊക്കെ ഓപ്പറേഷൻ വരുമ്പോഴും S7 വേറെ ഫംഗ്ഷൻ ഉണ്ട്. അപ്പൊ S7-ഉം BHE-യും എന്താണ്, ഈ കറന്റ് എന്താണ് അവിടെയുള്ള ഡേറ്റ എന്ന് കാണിക്കാൻ വേണ്ടി ഡിനോട്ട് ചെയ്യുന്നതാണ്. S7-ന്റെ കേസ് നോക്കുകയാണെങ്കിൽ ഇത് 0 ആണെങ്കിൽ 16 ബിറ്റ് ഡേറ്റയും കംപ്ലീറ്റ് 16 ബിറ്റ് ഡേറ്റയും ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 1 ആണെങ്കിൽ ഹയർ ബൈറ്റ് മാത്രമേ ഉള്ളൂ, 0 ആണെങ്കിൽ ലോവർ ബൈറ്റ് മാത്രമേ ഉള്ളൂ. ആണ് S7-ന്റെ ഫംഗ്ഷൻ. പിന്നെ BHE ബാർ എന്താണ്, ഹയർ ബൈറ്റ് ഡേറ്റ ഉള്ളത്. അപ്പൊ ഈ രണ്ട് കേസിലും ഹയർ ബൈറ്റ് ഡേറ്റ ഉണ്ടല്ലോ, ആ ടൈമിൽ എന്താണ് BHE ബാർ 0 ആണ്. BHE ബാറും S7-ഉം എന്തിനാണ് യൂസ് ചെയ്യുന്നത്, രണ്ട് സിഗ്നൽ ആണെങ്കിലും അതെന്തിനാണ് യൂസ് ചെയ്യുന്നത്, കറന്റ് ബസ്സിൽ എന്താണ് ഡേറ്റ 16 ബിറ്റ്, ടോട്ടലി 16 ബിറ്റ് ഉണ്ടോ, അത് അപ്പർ ബൈറ്റ് മാത്രമേ ഉള്ളൂ ലോവർ ബൈറ്റ് മാത്രമേ ഉള്ളൂ എന്ന് ഡിനോട്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് BHE ബാറും S7. അപ്പൊ നമുക്ക് ഇനി പഠിക്കാനുള്ള ഏതൊക്കെയാണ് സിഗ്നൽ, ഈ ഒരു സെക്ഷൻ പഠിക്കാനുണ്ട്. അപ്പൊ ഇത്രയും സംഭവം കൂടിയാണ് നമുക്ക് പഠിക്കാനുള്ളത്. നമുക്ക് ഇനി അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. നിങ്ങൾക്ക് ക്ലാസ്സിൽ ഇൻട്രസ്റ്റ് ആയി തോന്നുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനോടും ഷെയർ ചെയ്യാം. താങ്ക് യു ഫോർ വാച്ചിങ്.